കാരണം ഈ ചത്തുപോകുന്ന പറഞ്ഞാൽ നല്ല മുള്ളുള്ളതുകൊണ്ടാണ് ചത്തുപോകുന്നത്. ഇതും ബക്കറ്റ് നിറഞ്ഞു. ആക്ച്വലി ഇത് വലിയൊരു ബക്കറ്റാണ്. ഈ ബക്കറ്റ് പിടിച്ചതിന്റെ സെയിം വലിപ്പം അല്ലേ? ഇന്നലെ പിടിച്ചതിന്റെ സെയിം വലിപ്പമുള്ള ഹലോ ഗായ്സ്. അപ്പോൾ എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന് കുറേ കാരണമുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. പക്ഷെ ഞാനിന്ന് നൈറ്റ് ഞാനിപ്പോൾ ഒരു 8-7 മണിയൊക്കെ കാണും. ഇവിടെ നിറച്ച് ബഹളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റ് ആകുമ്പോൾ ഒരു 10-12 മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും എന്താ പറയുക, ഇങ്ങനത്തെ പ്രശ്നവും ബഹളമൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. ഭയങ്കര കുറച്ച് വെള്ളാടി പാർട്ടിയൊക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു ഇവിടെ. ഭയങ്കര അലമ്പ് ഏരിയയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞങ്ങളിതാ അനന്തും ഉണ്ട് എൻ്റെ കൂടെ, ബൈക്കിലാണ് വന്നേക്കുന്നത്. പോരാത്തിന് ഞങ്ങൾ അവിടെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കടവ് കണക്കൊരു സ്ഥലമുണ്ട്. ഇത് കടവാണ് ആക്ച്വലി. അപ്പം ഇവിടെ ഇത്തിരി തോടിപ്പോൾ ക്ലീൻ ആക്കിയിട്ടേക്കുക. അനന്തും എൻ്റെ ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ചൂണ്ട ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ പിടിക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അപ്പോൾ വന്ന് കുറച്ചൊരു അരമണിക്കൂർ, ഒരു 3/4 മണിക്കൂറൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ തന്നെ നന്നായിട്ട് വിയർത്ത് കുറേ നേരം ഇട്ടിട്ടിരുന്നു. കാരണം നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഒന്നും കിട്ടാതെ എന്താ പറയുക, കുറേ നേരം ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം അവരുടെ ചേട്ടൻ, ഞങ്ങളുടെ കൂടെ വന്നൊരു ചേട്ടനെ 2-3 കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പം അതും കൂരിത്തേട് എന്ന് പറഞ്ഞ ചെറിയൊരു സാധനം അടിച്ചേക്കുന്നത്. അപ്പോൾ അനന്ത് ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ, മീൻ പിടിക്കുന്നൊരു വീഡിയോ ഇവിടെ സെറ്റ് ചെയ്യാം. അതും കൂടെ ഒന്ന് എടുക്കണം. സ്റ്റെപ്പൊക്കെ നോക്കി ഇറങ്ങി പണി കിട്ടും. ഇതേ അനന്തു ഇപ്പോൾ ഉണ്ട്. അവൻ മണ്ണീരെ കൊടുക്കാൻ വേണ്ടി പോവാം. അവിടെ അനന്തിൻ്റെ അനിയൻ ആദി അപ്പനും അവിടെ ചൂണ്ടിടുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന് പ്രമോദനം അവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. പ്രമോദനാണിപ്പം 2-3 അടിച്ചേക്കുന്നത് മീൻ. ഇപ്പം ഞാൻ എന്താ ആ വള്ളത്തിൽ, ആ കടവിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് ഇടുന്നത്. അത് ഓൾറെഡി ലോക്ക്ഡാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അനന്ത് ഇതാ ഏരയെ കൊടുത്തിട്ടുണ്ട്. ഇനി വേണം അങ്ങോട്ട് പോയി സംഭവം സെറ്റാക്കാം. അവിടെ ആദ്യം ഇരുന്ന് മീൻ ചൂണ്ട കൊരുക്കുന്നുണ്ട്. മീൻ എത്ര കിട്ടി? ആദ്യം 6 മീനെ കിട്ടി. ഓക്കെ, ആ അണ്ണനാണ് കൂടുതലും പിടിച്ചത്. ഞാൻ 1 പിടിച്ചു. അനന്ത് ഇതുവരെ ഒന്നും സ്കോർ ചെയ്തിട്ടില്ല. ആക്ച്വലി ഇന്നലെ പിടിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നൊന്നും തന്നെ ഇല്ല. ഞങ്ങൾ ഇന്നലെ പിടിച്ചൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഒരു രക്ഷയില്ലാത്തൊരു പിടുത്തമായിരുന്നു ഇന്നലെ പിടിച്ചത്. അതെ, ഇന്നലെ ഇടുമ്പം ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ചുമ്മാ നോക്കിയിട്ട് ഇടുമായിരുന്നു. ഉള്ള മീനെല്ലാം ഇന്നലെ തന്നെ പിടിച്ചോണ്ട് വരും, പിന്നെ എങ്ങനെ കിട്ടാനാ? ഭയങ്കര ക്ഷാമം, ഒരു രക്ഷയില്ല. ഞാൻ കുറേ നേരം ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ട് പോയി. ഇവിടെ സ്ഥിരം പിടിക്കുന്ന ചേട്ടന്മാരാ. എന്നിട്ട് പോലും ഞാൻ പിടിച്ചിട്ട് ഒരെണ്ണം എനിക്ക് കിട്ടും. ചെറിയൊരു കുരുത്തോടെ കിട്ടി. അനന്ത് പിടിച്ച് ഇതുവരെ ഒന്നും കിട്ടില്ല. കാരണം ഇന്നലെ ഞങ്ങൾ പിടിച്ചിട്ട് അവസാനം എടുത്ത് കളയാ, ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. എടുത്ത് ഇങ്ങോട്ട് ചുമ്മാ അങ്ങനെ എടുത്ത് ഇടുമായിരുന്നു. എന്നിട്ടൊന്നും കിട്ടുന്നില്ല. ഇപ്പം ഞാൻ എന്താ വെള്ളം കെട്ടിയിട്ടേക്കുന്നുണ്ട്. കൊള്ളാം, ഇല്ലായിരുന്നെങ്കിൽ വെള്ളത്തിൽ വീണേനെ, അടിപൊളിയാനെ. അവിടെ കുറേ നേരമായിട്ട് 2 പേര് ആ സൈഡിൽ ഇടിയിപ്പുണ്ട്. 2 പേര് ഒന്നും കിട്ടുന്നില്ല. അവിടെ കുറേ നേരം ഇരിക്കാൻ പറഞ്ഞിട്ട് അവർക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. കുറേ നേരം ഇരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, അവർക്കാണ്. പക്ഷെ അവിടെ ആ ഭാഗത്തോട്ട് കുറേ നേരമായിട്ട് അടിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും അടിക്കുന്നില്ല. ഞാൻ എൻ്റെ 2-3 കൊത്ത് വന്നു വീണ് വെച്ചാൽ പോവുകയൊക്കെ ചെയ്യുന്നില്ല. അതുകൊണ്ടോ എന്താ അവിടെ 2 പേരിരുന്ന് പിടിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട്. എന്താ വീണ്ടും അനന്തു മീന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക, ഇര കൊടുക്കും, ഡിന്നർ കൊടുത്തോണ്ടിരിക്കുക. കുറെ നേരമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പോൾ ആ മീൻ കൊണ്ടുപോയി. അടിപൊളി. ആ ഭാഗത്ത് ഞാൻ വന്നപ്പോൾ തന്നെ ഒരു ആമേനെ കണ്ടായിരുന്നു. എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇവിടെ കുറച്ച് ബഹളം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എടുക്കാൻ പറ്റില്ല. ആ ബഹളത്തിനിടയിൽ തന്നെ ആമ പോവുകയും ചെയ്തു. അപ്പം അവർ ആ ഭാഗത്ത് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ ഇട്ടിട്ടുണ്ട്, എൻ്റെ സാധനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കിട്ടിയ ഭാഗം ഇത് കടത്ത കേട്ടോ, അപ്പുറത്തോട്ട് പോകാനുള്ള കടത്ത.
നല്ല ഒഴുക്കാണ്, നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, ഇരുട്ടായതുകൊണ്ട്. നല്ല ഒഴുക്കാണ്. ദേ ഒഴുകി അങ്ങ് പോയിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. നമ്മൾ ഇവിടെ ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ ചൂണ്ടതോ അങ്ങ് പോവും, അല്ലെങ്കിൽ ഇതാ ഈ വള്ളത്തിൻ്റെ അടിയിലോട്ട് കയറി ഇങ്ങനെ നിൽക്കും. അത്രയ്ക്ക് ഒഴുക്കാം. ഗായ്സ്, അനന്ത് വരുന്നുണ്ട് വീണ്ടും. കുറേ നേരം അവൻ കുറേ പരിശ്രമിച്ചിട്ട് അവൻ ഇപ്പോഴാണ് ഒരെണ്ണം കിട്ടിയത്. അപ്പോൾ അതിനെയും പിടിച്ചോണ്ടാൻ വരുവാണ്. നോക്കി സൂക്ഷിച്ചു. അവിടെ ഫുള്ളിങ്ങനെ ഇറക്കുക, അവിടെ ഇങ്ങനെ സ്ലോപ്പായിട്ടുള്ള ഇറക്കുക, അതുകൊണ്ട് വീഴാൻ ചാൻസ് കൂടുതലോ. കുറേ നേരം ശേഷം കൂരിത്തേടി അവനെ അടിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പിടിച്ചു. പക്ഷേ ഇന്നലെ പിടിച്ച വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ പിടിച്ച വീഡിയോ പക്ഷെ നോക്കുവാണെങ്കിൽ അത് പക്ഷേ ഞാൻ കുറേ 12 മണിയായപ്പോഴാണ് എടുത്തത്. ഇതിനെന്താ ഇങ്ങനെ എടുക്കുന്നതിനുള്ള കാരണം ഇന്നലത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. പറഞ്ഞപ്പോൾ തന്നെ മുള്ള പിടിച്ചെടുക്കും. ആ മുള്ളുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ എടുക്കാൻ ഭയങ്കര പാട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചത്. കാരണം അതിൻ്റെ മുള്ള് കൊണ്ടുപോയാൽ നല്ല അരയ്ക്കുന്നത്. ഈ സൈഡ് മുള്ളാണ്. അപ്പോൾ അതിൻ്റെ കണ്ണിൽ കൂടെ അവിടെ പൊത്ത് കയറിയിരിക്കുന്നത്. തിരിച്ച് അതിൻ്റെ കണ്ണിൽ കൂടെ പൊത്ത് കയറിയിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഇത്തിരി വലിപ്പമുള്ളത് ഇപ്പോൾ കിട്ടിയതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കിട്ടിയത് ഒത്തിരി വലിപ്പമുള്ളതാണ്. അനന്ത് തന്നെ അടിച്ചത്. ഇന്നലത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ കിട്ടിയ മീൻ്റെ അതൊന്ന് കണ്ടിട്ടോ. അപ്പോഴത്തേക്കും ഗൈസ് കണ്ടോ, ഇത്രയേറെ കൂരിത്തേട് അടക്കുന്ന. അതിൻ്റെ അകത്ത് നമ്മൾ ഒരെണ്ണം ചത്തുപോയ എന്ന് തോന്നുന്നു, ബാക്കി ഇങ്ങനെ കിടപ്പുണ്ട്. കാരണം ഈ ചത്തുപോകുന്ന പറഞ്ഞാൽ നല്ല മുള്ളുള്ളതുകൊണ്ടാണ് ചത്തു പോകുന്നത്. ഇതും ബക്കറ്റ് നിറഞ്ഞു. ആക്ച്വലി ഇത് വലിയൊരു ബക്കറ്റാണ്. ഈ ബക്കറ്റ് നിറഞ്ഞു. അതുമാത്രമല്ല ഇതുണ്ട്, ഇത് വലുത് കിടക്കുന്നത്. അതിൻ്റെ അകത്ത് 3 വലുത് കിടപ്പുണ്ട്. പിന്നെ 2 ചെറിയ സിലോപ്പിയും. ചെറു സിലോപ്പി എത്ര കാണും? ഒരു 10 എണ്ണം കാണും. വലുതൊരു 5 എണ്ണം കാണും. അതിൽ ഏറ്റവും വലുത് ഒരെണ്ണമുണ്ട്. അതാണ് ആദ്യം കിട്ടിയത്. അതെൻ്റെ ഇവിടെ നിന്നൊരു ചേട്ടൻ്റെ ചൂണ്ടയായിരുന്നു. ആ ചൂണ്ടയ്ക്കകത്തിട്ടപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയതാണ്. പിന്നെ ആ ചേട്ടന് മാത്രമായിരുന്നു സിലോപ്പി കിട്ടിക്കൊണ്ടിരുന്നത്. ഞാനാണെന്ന് റെക്കോർഡാണ് ഇട്ടിരിക്കുന്നത്. കൂരിത്തേടിന് ഏറ്റവും കൂടുതൽ വേൾഡ് റെക്കോർഡുണ്ടെങ്കിൽ ഞങ്ങൾക്കായിരിക്കും കിട്ടുന്നത്. അമ്മാരിക്ക് അത്ര കൊണ്ട് ഞങ്ങൾ പിടിച്ചത്. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ എന്താ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഞാൻ ഒരെണ്ണം പിടിച്ച് വീണ്ടും ഞാൻ വെള്ളത്തിൻ്റെ തിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്താ സെൽഫി സ്റ്റിക്കൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഞാൻ ഫോണിലെ കൈയെടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിലായിട്ട് കുറച്ച് പോരായ്മകളുണ്ട്. അതുകൊണ്ട് കിട്ടിൽ വരണം. ഇതും കൂരത്തേട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അവിടെ അനന്തൂനും അടിച്ചു. അടിച്ചോ? ഇത് അവിടെ അനന്തൂനും നന്നായിട്ടൊരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്തോ പുറത്ത് അവനും അതിൻ്റെ അഴിക്കൽ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ പോയിട്ട് ഇതൊന്ന് അഴിച്ച് ബക്കലിലൂടെ ഇട്ട് ഇനി അടുത്ത എത്ര അടിക്കുന്നത്. വിയർത്ത് കുളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുത്തിട്ടിരുന്ന് ആലോചിച്ചു. ഞാൻ വള്ളത്തിലിരിക്കുകയാണ്. അപ്പം വള്ളത്തിലിരുന്നിട്ട് എന്താ ഞാൻ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നോക്കട്ടെ, കാണുന്നുണ്ടോ? എൻ്റെ വള്ളത്തിലിരിക്കുകയാണ്. അപ്പം എൻ്റെ ബാക്കിൽ വള്ളമാണ്. അപ്പോൾ വള്ളത്തിൽ ഇരിക്കുക ഫുള്ള്. വള്ളത്തിൽ ഇരുന്നുകൊണ്ട് പിടിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നേരത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഞ്ഞപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയാണ് പെട്ടെന്ന് മീൻ എൻ്റെ അടുത്ത് നോക്കിയത്. ആ നേരത്തെ അണന്ന് പിടിച്ചതിൻ്റെ ആ ഒരു സെയിം സൈസ് തന്നെ ആയിരുന്നു കറക്റ്റ് പിടിച്ചത്. പക്ഷെ ഞാൻ വീണ്ടും ഒരെണ്ണം ഒന്നും കൂടെ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഏറെ കൊടുത്തിട്ടുണ്ട്. ഇനി അതെങ്ങനെ പിടിക്കുന്നു നോക്കാം. അറിയത്തില്ല. അപ്പോൾ നമ്മൾ സെൽഫി സ്റ്റിക്കൊന്നും ഇല്ല. അല്ലെങ്കിൽ ക്യാമറ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ ക്യാമറ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എടുക്കുമായിരുന്നു. ഇപ്പം മൊബൈലിപ്പം മാറ്റിക്കൊണ്ട് അത്യാവശ്യം ക്ലാരിറ്റിയോട് വീഡിയോ എടുക്കാൻ പറ്റും. നൈറ്റ് വിഷൻ ഇപ്പം എങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും നോക്കാം. ഇനിയിപ്പം അടുത്ത മീൻ എങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല. ഇത് ഇല്ലായിരുന്നെങ്കിൽ കറക്റ്റ് ലൈവ് പിടിക്കുന്ന കാണിക്കായിരുന്നു. ഇപ്പം 4 പേരുണ്ട്. 4 പേരും 4 ഇടത്ത് മീനിങ്ങനെ കൊരുത്തി കൊടുക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കൊത്തുണ്ടോ എന്ന് നോക്കുവാണ്. പിന്നെ വേറെ ആരെങ്കിലും സൈഡിൽ വരുന്നുണ്ടോ എന്ന് നോക്കുവാണ്. അല്ല വേറൊന്നുമല്ല. ഓക്കെ, അപ്പം ഇതിൻ്റെ നോക്കിയിട്ട് നോക്കുകയാണെങ്കിൽ കൺക്ലൂഷൻ വീഡിയോ ഞാൻ ഇന്നലെ ഒരെണ്ണം എടുക്കാൻ വേണ്ടി നോക്കിയാണ്. അപ്പോൾ ഇന്നലെ എടുത്ത മീനിൻ്റെ അത്ര ഒന്നും ഇപ്പോൾ ഇന്നും വരുന്നില്ല. അപ്പം കൺക്ലൂഷൻ വീഡിയോ ഇന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് ഒരെണ്ണം എടുക്കണം. ഇന്നലെ രാത്രി എടുത്ത് 12 മണിക്ക് ഒരെണ്ണം. അപ്പോൾ ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എടുക്കാനായിട്ട്. അപ്പം പക്ഷേ ഒന്നും നടന്നില്ല. വീഡിയോസ് കുറച്ച് എന്താ പറയുക ഷോർട്ടായി പോയി. പിന്നെ ഇൻട്രൊഡക്ഷൻ പറയാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് അത്രയും മീനെ പിടിച്ചിട്ടൊരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. ലൈഫിൽ അത്രയും മീനെ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. അത്രയും മീനെ ഏകദേശം എന്താ പറയുക 40-45ഓളം മീനുണ്ടായിരുന്നു അതിനകത്ത്.
15 സിലോപ്പിയും 35 സംതിങ് എത്ര കൂരിത്തേടും ഉണ്ടായിരുന്നു. ഇന്ന് പിടിച്ച് കൂരിത്തേട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇപ്പോൾ ഇന്നും വന്നതാണ്. പക്ഷേ അത്ര ഒന്നും ഇന്നലെ കിട്ടിയ അത്ര ഒന്നും ഇവിടെ ഇല്ല. ചെറുതാണ് സംഭവമുള്ള. എനിക്ക് തോന്നുന്നു അതിനകത്ത് വലിയ കൊത്ത് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് എടുക്കട്ടെ, നോക്കട്ടെ. ബീജി പിടി സെറ്റാക്കും. പവർ വരട്ടതാ അലന്ത് കൊണ്ടുവരുന്നുണ്ടോ ഒരു സിലോപ്പിയനെ. ഇന്നലെ പിടിച്ചതിന്റെ സെയിം വലിപ്പല്ലേ? ഇന്നലെ പിടിച്ചതിന്റെ സെയിം വലിപ്പമുള്ള ആ മോന്ന് കാണാൻ സന്തോഷത്തൊക്കെ ഉണ്ട്. ചിരിച്ച് ഇതാ നോക്കി, വലിയ ഒരെണ്ണം. അത്യാവശ്യം കൈയുടെ അത്ര വലിപ്പമുണ്ട്. നല്ല വലിയ. വീണ്ടും കുറച്ച് പണിയായിട്ടിരിക്കുകയാണ്. ഒന്നും കിട്ടുന്നില്ല. കുറേ നേരം ഇരിക്കുന്നതായിട്ട് ഒന്നും കിട്ടുന്നില്ല. അനന്തുവിന് ലാസ്റ്റ് ഒരു സിലോപ്പി പിടിച്ചാണ്. എന്നിട്ട് അനന്തും ഇതാ അവിടെ ഇരിപ്പുണ്ട്. അനന്തു അവന് പിടിക്കാതെ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇരിക്കുകയാണ്. അവസാനം ഫോണെടുത്ത് ഗെയിം കളി തുടങ്ങി ഞങ്ങളുടെ. ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, അനന്തു അപ്പുറത്ത് മാറ്റിയിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ദൂരെ ഇട്ടേക്കുന്ന. എന്നിട്ടും ഒന്നും കിട്ടുന്നില്ല. ഞങ്ങൾ സാധാരണ ഇങ്ങനെ പിടിക്കാൻ വരുന്നതല്ല, ഞങ്ങൾ ഈ ഇടയ്ക്ക് തുടങ്ങിയതാണ്. ഇവിടെ നല്ല കുറേ മീനുണ്ട്. പക്ഷെ ഇന്നലെ പിടിച്ചതായിരുന്നു രക്ഷയില്ലാത്ത, അത് എന്താ പറയുക, മീനായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു പിടിച്ചത്. അവസാനം പൊരിച്ചടിക്കുകയൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, ഒരവസ്ഥയില്ല. ഒരു കൊത്തിയെങ്കിൽ വേണ്ടില്ല എന്നുള്ള ദയനീയമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. റോഡും റെയിലും കൊണ്ടുവന്നാൽ പോലും കിട്ടാത്തൊരവസ്ഥ. അങ്ങനത്തെ ഒരു ഒട്ടും കിട്ടത്തില്ല. റോഡും റെയിലൊന്നും കൊണ്ടുവന്നാൽ കിട്ടത്തില്ല അല്ലേ? ഇവിടെ കിട്ടത്തില്ല. പക്ഷെ നമുക്ക് നോർമലിൽ പിടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ചൂണ്ടയും, എൻ്റെ എന്ന് പറഞ്ഞാൽ ബ്ലാങ്കിനെയൊക്കെ പിടിക്കുന്ന ഇത്തിരി മീഡിയം റേഞ്ചുള്ള ഒരു ചെറിയ 1 രൂപ 2 രൂപ ചൂണ്ടയും കണ്ടുള്ളൂ. അതും നല്ല എന്താ പറയുക, മെലിഞ്ഞ തങ്കൂസും അതിട്ടിട്ടാണ് ഇപ്പോൾ പിടിക്കുന്നത്. ശരി, വള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുക രണ്ടുപേരും കൂടെ. വള്ളമുണ്ട്, വള്ളത്തിൻ്റെ അകത്ത് അവൻ ഓപ്പോസിറ്റ് ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. വടം കെട്ടിയിട്ടുണ്ട്, അക്കരയ്ക്ക് വടം കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരെണ്ണമെങ്കിലും അടിച്ചിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ അവസാനം അപ്പുറത്തെ സൈഡ് അനന്ത് പിടിച്ച ആ സൈഡ് പോയൊക്കെ പിടിച്ചു നോക്കി. ഒരു രക്ഷയില്ല. അവിടെയും മീനില്ല. അവിടെ ഏതാണ്ട് 1 മണിക്കൂർ കണ്ട് അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് തിരിച്ച് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പം കണ്ടിന്യൂസ് വീഡിയോ എടുത്തിടാൻ ആഗ്രഹമുണ്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ലെങ്ത് ഒരുപാടാവും. പക്ഷെ എടുക്കാനും പറ്റുന്നില്ല. തിരക്കും അതിൻ്റെ ഇടയിൽ നന്നായിട്ട് വിയർക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ബഹളം. ആൾക്കാരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണൊന്ന് ശാന്തമായി പോളായത്. അതുപോലെ തന്നെ ഒഴുക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. നേരത്തെ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ഒഴുക്കായിരുന്നു. നമ്മൾ ചൂണ്ട ആ ഭാഗത്ത് ഇടുകയാണെങ്കിൽ ഇപ്പുറം വന്ന് വീഴും. ഈ കയറ് കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഇതൊന്ന് വീഴും. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒന്ന് പിടിച്ചുകൊണ്ടിരിക്കാൻ. നമുക്ക് എന്താ പറയുക, വീണ്ടും എടുക്കും. നമ്മളിരിക്കുന്ന വള്ളത്തിനോട് ചേർന്ന് ആ മൂലയിലോട്ട് കയറി ഇങ്ങനെ മായും. അപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല പിടിച്ചിട്ടുണ്ടാകും. പക്ഷെ എനിക്ക് 2 എണ്ണം ഇവിടെ തന്നെ അടിച്ചു. നല്ല ഒഴുക്കുള്ള സമയത്ത് തന്നെ അടിച്ചു. പക്ഷെ അത് എന്തൊരു ലക്കിന് അടിച്ചാണ്. പിന്നെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പം ഒരു കുഞ്ഞിനെ പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥ. ഏതെങ്കിലും ഒരെണ്ണം വന്ന് അടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവൻ കൂരിത്തേട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂരിത്തേട് ഇന്നലെ ഒരുപാട് അടിച്ചു. ഏതാണ്ട് ഈ സൈസ് വിരൽ, എൻ്റെ വിരലിന് അത്ര ഉള്ള ചെറിയ കൂരിത്തേട് വരെ ഇന്നലെ അടിച്ചിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അതിന് വേണ്ട എന്നുള്ള ഒരവസ്ഥയിലാണ്. അപ്പം ഞാനാണെന്നും ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, സ്റ്റിൽ വെയിറ്റിംഗ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സറൗണ്ടിങ്സ് ഫുള്ള് നോക്കണം. കാരണം ആൾക്കാർ എപ്പോഴാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ചെറിയൊരു പ്രശ്നം കാണും. പിന്നെ നീർനായ ഉള്ള സ്ഥലമാണത്. നീർനായ അറിയാതിരിക്കും എല്ലാവർക്കും. നമ്മുടെ കീരിയുടെ കൂട്ടുമിരിക്കും. നീർനായ വന്ന് കടിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ, ഞങ്ങൾ വള്ളത്തിൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, വെള്ളത്തിലെടുത്തെങ്കിൽ ഇടും. പക്ഷെ നമ്മൾ അപ്പുറത്തൊരു സൈഡുണ്ട്, അവിടെ പറ്റുമായിരുന്നു. ഞാൻ വീഡിയോ എടുത്തില്ല. പക്ഷെ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ മൊത്തം സീനാണ്. കാരണം നമ്മൾ മണ്ണിങ്ങനെ സ്റ്റോപ്പായിട്ട് ഇറങ്ങി കിടക്കാം. അവിടെയൊക്കെ ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ നല്ല സുന്ദരമായിട്ടുള്ള കടിയായിരിക്കും. പിടിച്ച് വെള്ളത്തിലോട്ട് ഇടും. അവസാനം ഞങ്ങൾ 2-3 എലിനെയും പാമ്പിനെയും കണ്ട് പേടിച്ച്. പാമ്പെന്ന് പറയാൻ പറ്റത്തില്ല, അത് എലി തന്നെയാണ്. ഇപ്പോൾ പാമ്പ് ഒന്ന് വളഞ്ഞുളക്കിയല്ലേ, അതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ ഇട്ടു. ഇപ്പം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനിയൊരു കൺക്ലൂഷൻ കൂടെ പറയണം എനിക്ക്. അപ്പോൾ നോക്കട്ടെ, അടുത്ത കൊല്ലം ഉണ്ടോ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ നോക്കാം. ഹലോ ഗായ്സ്, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. കറക്റ്റ് 12 ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് നിന്ന സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ കടവത്തിന് ഇറങ്ങി. അപ്പം പിടിച്ചുകൊണ്ടുവന്ന മീനൊക്കെ ആനന്ദ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം, മീനൊക്കെ ഞാൻ കാണിക്കാം. ഇന്ന് പിടിച്ച മീൻ എന്ന് പറഞ്ഞാൽ കുറവാണ് ഞങ്ങൾ പിടിച്ചത്. ഏകദേശം എത്ര എണ്ണം കാണും? ഒരു 5-6 എണ്ണം, 7 എണ്ണം കാണുമോ? 7 എണ്ണം അല്ലെങ്കിൽ 10 എണ്ണം, മാക്സിമം 10 എണ്ണം, അത്രേ കാണത്തുള്ളൂ. അതിൽ കൂടുതൽ കാണത്തില്ല. കൂടുതലും കൂരിത്തേടും. പിന്നെ ഇന്ന് പിടിച്ച് ഏറ്റവും വലുത് പിടിച്ചത് അനന്തുമാണ് പിടിച്ചത്. അപ്പോൾ കൂടെ വന്നൊരു അണ്ണനുണ്ടായിരുന്നു. ആ അണ്ണനങ്ങ് പോയി. ആ അണ്ണൻ പോയിട്ട് പ്രായിട്ടാ പോയെന്ന് തോന്നുന്നത്. എനിക്കൊന്നും കിട്ടിയില്ല പിന്നെ അതിന് ശേഷം.
ഒരു ചെറിയൊരു കുഞ്ഞിനെ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ എന്താ കുറച്ച് നേരം ഡാർക്ക് ഏരിയയാണ്, അവിടെ മൊത്തം കടവ് മൊത്തം ഇരുട്ടാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഒതുക്കി. കാരണം 12 മണിയായി. ഇനിയിപ്പോൾ അപ്പുറത്ത് കുറച്ചൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്. ഇനി നൈറ്റ് പെട്രോളിങ്ങിന് ആൾ വരും. അപ്പം പോകണം. ഒറ്റ മനുഷ്യരില്ലതെ ഈ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ നോക്കി ഒരു ഗുഹ പോലെ ഇരുണ്ട് കിടക്കും. അതിൻ്റെ അകത്തായിരുന്നു ഞങ്ങൾ നേരത്തെ പിടിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഞങ്ങൾ ടോർച്ചും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് പോയേ പറ്റത്തുള്ളൂ. കാരണം ഒറ്റ മനുഷ്യൻ. ഞങ്ങൾ ടോർച്ചൊക്കെ അടിച്ച് കുറേ നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മീനെ പോലും പിടിച്ചില്ല. കടവത്തിരുന്ന ഇറങ്ങിയത്. അവസാനം ഞങ്ങളിപ്പോൾ അതിൻ്റെ ഒപ്പം ചെയ്തിട്ട് പോവുക. 12 മണിയായി. അതിനുമ്പോൾ പിടിച്ച മീനെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് പിടിച്ച മീനാണ് ഈ കിടക്കുന്ന. വലുത് സിലോപ്പിയാണ്. ചത്തെന്ന് തോന്നുന്നു. അനക്കമില്ല. ഉണ്ട് ജീവനുണ്ട്. പിന്നെ എല്ലാം കുരുത്തേടാണ്, ചെറുതാണ്. പിന്നെ വലുത് 2 പിന്നെ ഒരു ചെറുതൊരെണ്ണം. എണ്ണ കയ്യിൽ എണ്ണ വന്ന്. ഇത് ഇന്നലെ പിടിച്ചതിനെക്കാട്ടിയും ഏറ്റവും കുറവാണ് ഇന്ന് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ വക്ക് കണ്ട താഴെ കുറവാണ്, വെള്ളം കുറവാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് എല്ലാം മീനും കുറവാണ്. പക്ഷേ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ ഒരു സൈഡ് ഫുൾ, അതായത് ഇത് ബക്കറ്റായതുകൊണ്ട് എങ്ങനെ കാണുന്ന അറിയാൻ പറ്റും. ഇത് വലിയ ബക്കറ്റാണ്. ഇതിൻ്റെ ഈ സൈഡ് ഇത്രയും വരെയാണ് ഇന്നലെ പിടിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ക്യാമറ കാണുമ്പോൾ വേറെ രീതിയിലായിരിക്കും കാണുന്നത്. അപ്പം ഇന്ന് പിടിച്ച മീൻ ഇത്രയുണ്ട്. ഞങ്ങളിതാ പോവുകയാണ്. അപ്പം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നൈറ്റ് വന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. ഞാൻ വിചാരിച്ച ലാസ്റ്റ് ഒരു ഹൊറർ വീഡിയോ എടുക്കാമെന്ന് പ്രതീക്ഷിച്ച ഈ ഏരിയ വന്നിട്ട്. പക്ഷേ ഇവിടെ ഹൊറർ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നാട്ടുകാരെടുത്തിട്ട് പഞ്ഞിക്കിടും. അതുകൊണ്ട് ഹൊറർ വീഡിയോ എടുക്കാതെ ഞങ്ങളിതാ നൈറ്റ് ഫിഷിങ് കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇന്നലെ പിടിച്ച മീൻ നിങ്ങൾ കണ്ടു കാണും. ഇന്നലെ പിടിച്ച റെക്കോർഡ് ആക്ച്വലി ഇന്ന് കുറവായിരിക്കും. ഓക്കെ, അടുത്ത അനന്ത് പറഞ്ഞ് പൊഴിയിലോട്ടാണ് പോകുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി 20-ാം തീയതി പൊഴിയിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പം വീഡിയോ ഇനി ഇതെപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എഡിറ്റിങ് കാര്യം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരെ ബൈ. സൈനിങ് ഓഫ്, മിസ്റ്റർ ഇച്ചായൻ.